ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇൻഫോ മീഡിയ ബ്ലോഗിന്റെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2022 മെയ് 2 വളരെ പ്രാധാന്യം അറിയിക്കുന്ന 5 അറിയിപ്പുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിരുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായും കാണുക, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ആ ബെൽ നോട്ടിഫിക്കേഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തിച്ചേരും. പ്രധാനപ്പെട്ട ആദ്യത്തെ അറിയിപ്പ് എന്ന് പറയുന്നത്, സംസ്ഥാനത്തും രാജ്യത്താകമാനവും വീണ്ടും ഇന്ന് വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള ഗ്യാസ് സിലിണ്ടറിന്റെ വിലയിൽ വർധനവ് വന്നിരിക്കുകയാണ്. ഏകദേശം 104 രൂപയുടെ വർധനവാണ് ഇപ്പോൾ രാജ്യത്ത് ഉണ്ടായിരിക്കുന്നത്. നമുക്ക് കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഗ്യാസ് സിലിണ്ടറിന്റെ വിലയിൽ ഗണ്യമായിട്ടുള്ള ഒരു മാറ്റം കണ്ടു തുടങ്ങിയിരുന്നു. ഇതിപ്പോൾ കൂടുതലായിട്ട് ജനങ്ങളെ ബാധിക്കുന്ന രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇനിയിപ്പോൾ ഹോട്ടൽ മേഖലകളിലൊക്കെ ആഹാരത്തിനൊക്കെ വില കൂടുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് എന്ന് പറയുന്നത്, രാജ്യത്ത് മരണനിരക്ക്, കോവിഡുമായി ബന്ധപ്പെട്ടുള്ള മരണനിരക്ക് ഉയർന്നു. അത് 4 തരംഗത്തിലേക്കുള്ള ഒരു പോക്കാണോ എന്നുള്ള സംബന്ധിച്ചുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ വരുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ കൂടുതൽ കർശനമായിട്ടുള്ള നടപടികളിലേക്ക് പല സംസ്ഥാനങ്ങളും പോയി തുടങ്ങിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് ഇന്ന് മുതൽ മഹാരാഷ്ട്രയിലൊക്കെ മാസ്ക് നിർബന്ധമാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മുടെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ കർശനമായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. നമ്മുടെ കേരളത്തിലും ഇപ്പോൾ മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, മറ്റ് അനേകം നടപടികളും ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളെല്ലാം ഈ ഒരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. മറ്റൊരു അറിയിപ്പ് എന്ന് പറയുന്നത്, നാളെ സംസ്ഥാനത്ത് ബാങ്ക് അവധിയായിരിക്കും. ഈദ് പ്രമാണിച്ചാണ് ബാങ്കുകൾക്ക് അവധി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം പൊതുജനങ്ങളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ബാങ്ക് ഇടപാടുകൾ നടത്തേണ്ട ആളുകളെല്ലാവരും ഈ ഒരു കാര്യം മനസ്സിലാക്കി വെക്കുക. നാളെ ബാങ്ക് ഇടപാടുകൾക്ക് വേണ്ടി ബാങ്കുകളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. മറ്റൊരു അറിയിപ്പ് എന്ന് പറയുന്നത്, ഈ ഒരു വർഷത്തിൽ കാലവർഷം നേരത്തെ എത്തും എന്നുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. കൂടാതെ അതിശക്തമായിട്ടുള്ള കാറ്റും മഴയും ഒക്കെ ഉണ്ടാകുമെന്നും കൂടുതൽ നമ്മൾ ജാഗ്രത പാലിക്കണമെന്നുമുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ പ്രധാനമായിട്ടും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കേണ്ട ഒരു സമയമാണ്. ഇതുതന്നെയായാലും ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. മറ്റൊരു അറിയിപ്പ് എന്ന് പറയുന്നത്, ഏകദേശം നമ്മുടെ സംസ്ഥാനത്തുള്ള 100,000 ആളുകൾക്ക് കൂടി BPL കാർഡ് ലഭ്യമാക്കുവാൻ പോവുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ നിങ്ങൾക്ക് BPL കാർഡ് വേണമെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ, പറ്റുമെങ്കിൽ നാളെയോ മറ്റന്നാളോ ആയിട്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ താലൂക്ക് സപ്ലൈ ഓഫീസിൽ ബന്ധപ്പെട്ട രേഖകളുമായി ചെന്ന് ഒരു അപേക്ഷ നൽകുക എന്നുള്ളതാണ്. സർക്കാരിന്റെ 1-ാം വർഷ വാർഷിക പദ്ധതികളുടെയൊക്കെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ വാർഷിക ആഘോഷങ്ങളുടെയൊക്കെ ഭാഗമായിട്ടാണ് ഇപ്പോൾ 100,000 ആളുകൾക്ക് കൂടി BPL കാർഡ് നൽകുവാനുള്ള ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് നീലവെള്ള കാർഡാണ് എങ്കിൽ, നിങ്ങൾക്ക് മുൻഗണനാ കാർഡിന് അർഹത ഉണ്ട് എങ്കിൽ, നാളെ തന്നെ നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞ രീതിയിലൊക്കെ അപേക്ഷ വയ്ക്കുക. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മാറ്റം കിട്ടുന്നതായിരിക്കും. മറ്റൊരു അറിയിപ്പ് എന്ന് പറയുന്നത്, 1,200 രൂപ വരെയുള്ള ഒരു സാമ്പത്തിക സഹായം വിതരണം ആരംഭിക്കുകയാണ്. എന്തുതന്നെയായാലും മെയ് മാസത്തോടുകൂടി തന്നെ ഈ ഒരു തുക നമുക്ക് ലഭ്യമാകുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. വളരെയധികം ആളുകൾ സംശയമായിട്ട് ചോദിക്കുന്നതാണ്, ആശ്വാസകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള തുകയുടെ വിതരണം എന്നാണ് എന്നുള്ള കാര്യം. അപ്പോൾ ഈ ഒരു മാസത്തിൽ തന്നെ തുക ഉണ്ടാകും, അല്ലെങ്കിൽ 1,200 രൂപ വീതമുള്ള ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള തുക ഈ ഒരു മാസം തന്നെ ഉണ്ടാകും എന്നാണ് നമുക്ക് അറിയുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അവസാനത്തെ അറിയിപ്പ് എന്ന് പറയുന്നത്, കിസാൻ സമ്മാൻ നിധിയുടെ 11-ാമത്തെ ഗഡുവായ തുക ഈ ആഴ്ചയിൽ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കൊക്കെ എത്തും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ യാത്രയ്ക്ക് ശേഷം, അതായത് പ്രധാനമന്ത്രി ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ യാത്രയിലാണ്, അതിനുശേഷം നിങ്ങൾക്ക് അദ്ദേഹം തിരിച്ചെത്തുന്ന മുറയ്ക്ക് തന്നെ ഈ ഒരു തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. DBT സംവിധാനം ഉപയോഗിച്ച് ഒറ്റത്തവണയായിട്ട് രാജ്യത്താകമാനമുള്ള കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു രീതിയിലായിരിക്കും വിതരണം. അപ്പോൾ ഇത്രയുമാണ് പറയാനുള്ളത്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഈ ഒരു കാര്യങ്ങളൊക്കെ പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.